ഹലോ ഗൈസ്, നോ ഗോപ്രോ യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ തമ്മിലിനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. നമ്മുടെ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളെ ഈ കുറച്ച് നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ കളക്ട് ചെയ്തെടുത്ത പഴയ കുറച്ച് ഡിഫ്, പുതിയതൊന്നുമല്ല, പഴയ കുറച്ച് ഡിഫ് എടുത്തിട്ട് നമ്മുടെ വണ്ടി തന്നെ ഡിഫ് എക്സ്ട്രോസ്റ്റ് നമ്മുടെ വണ്ടി തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് എങ്ങനെ ഓരോന്ന് ഏതൊക്കെ രീതിയിലുള്ള സൗണ്ടുകളാണെന്നുള്ള ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പം സാധനം എടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ പുറകിൽ നിന്ന് നമ്മുടെ ചെക്കന്മാർ പറഞ്ഞുണ്ട്. അപ്പം ആളൊഴിഞ്ഞ ഭാഗത്തേക്ക് പോയി, അതായത് ആർക്കും പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരിക്കാനായിട്ട്, ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ആളൊഴിഞ്ഞ സ്ഥലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്. ഓ, എവിടെ ഒന്നും ആരുമില്ല. അത് നമ്മളെ ഡിഫ് കൊണ്ട് ഇതാ പയ്യാൻ പോയാണ്. ഡിഫ് ബോക്സിനകത്താക്കി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തായാലും ഈ വീട്ടിൽ ആൾ താമസമില്ല കേട്ടോ. ഇവിടെ ചുറ്റിലും അടുത്തൊന്നും വീടില്ല, കുറച്ച് താഴോട്ടൊക്കെ വീടുകളിൽ ഇരിപ്പുണ്ട്. നമ്മൾ ഇച്ചിരി ഉള്ളിലോട്ട് വന്ന് ഇപ്പോൾ ഉണ്ട്. ഇനി എന്തായാലും ആ ഡിഫൊന്ന് സെറ്റ് ചെയ്യണം. കുറച്ച് പഴയ ഡിഫുകളൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. നമ്മുടെ V3യുടെ ബെൻഡ് വൈപ്പാണ് ഗൈസ്. അങ്ങനെ നമ്മളിവിടെ നിന്ന് നമ്മുടെ വിബിൻ്റെ ഇതിൻ്റെ സൈലൻസർ ഇളകി കൊണ്ടിരിക്കണം. പേര് പറയുമ്പോടാ. പിന്നെ കഴിഞ്ഞ് നമ്മുടെ ഡൂക്ക് അഭിനവ് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് പഴയ ഡിഫുകളാണ്, എല്ലാം പഴയ ഡിഫ്. ഇത് നമ്മുടെ ഉണ്ടായിരുന്ന ഇത്. പിന്നെ വീട്ടിൽ നിന്ന് തന്നെ ഈ ബേസ്ബോർഡ് പെട്ടിയോടെ അങ്ങ് എടുത്തുകൊണ്ട് പോകുന്നു. അതിനകത്ത് തന്നെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ ആവശ്യത്തിനൊക്കെ എടുക്കാൻ കണക്കിന്. പിന്നെ രണ്ട് ബെൻഡ് വെപ്പ്. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സൗണ്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ സൈലൻസർ ഊരി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം സൈലൻസർ ഇല്ലാത്ത അവസ്ഥയാണ്. മോനെ കണ്ടോ ഹെഡിൻ്റെ ഇവിടെ നിന്നൊരു റിങ് കണക്ക് ഒരു സാധനം ഉണ്ട് കേട്ടോ. അത് സീലാണ്, അതിൻ്റെ എയർ ലീക്കായി പോകാതിരിക്കാനുള്ള ഒരു സീല്. അത് പോകാതെ നോക്കിക്കൊള്ളണം. അത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വീണ്ടും വേറെ അത് കിട്ടാൻ പാടാണെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എന്തായാലും ഇനി നമുക്ക് ബെൻഡ് വിപ്പ് വെച്ചിട്ടുള്ള കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇത് ബെൻഡ് വിപ്പ് മാത്രമുള്ള വെച്ചിട്ടുള്ള ശബ്ദമാണ് ഇപ്പോൾ കേൾക്കാൻ പോണേ. നമുക്ക് എന്തായാലും ബെൻഡ് വിപ്പ് മാത്രമേ ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത്, അതായത് ഹെഡ് പറഞ്ഞ സ്ഥലത്ത് മാക്സിമം നല്ലോണം ടൈറ്റ് ചെയ്ത് വയ്ക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ലീക്കാവും കേട്ടോ, എയർ ലീക്കാവും. ഇപ്പോൾ ബെൻഡ് മാത്രമുള്ള ശബ്ദം നമുക്കൊന്ന് കേൾക്കാം. ഭയങ്കര ശബ്ദമല്ലേ ഇവിടെ, ഭയങ്കര ശബ്ദം. ആൾക്കാരെല്ലാം കൂടെ അടിക്കില്ല, എന്നാലും ഭയങ്കര ശബ്ദം. അയ്യോ, ഒന്നുകൂടെ ശബ്ദം കേൾക്കും. മോനെ ഗൈസ്, ഈ ബെൻഡ് മാത്രം വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിറ്റേന്ന് സ്റ്റേഷനകത്തിരിക്കും ഗൈസ്. ഇപ്പം ഇത് ആക്രോയുടെ ഒറിജിനൽ ഒന്നുമല്ല കേട്ടോ, പക്ഷേ ഇത് DB കില്ലർ ഉള്ള ഐറ്റമാണ്, ഫ്രീ ഫ്ലോ അല്ല. ബാക്കിയൊക്കെ എല്ലാം ഉള്ളത് ഫ്രീ ഫ്ലോ ആണ്. ഇത് മാത്രമാണ് DB കില്ലർ ഉള്ള ടൈപ്പ്. അപ്പോൾ ഇത് നമുക്ക് 2 ടൈപ്പിൽ വോയിസ് കേൾക്കാം. അത് പക്ഷേ എന്നാൽ ഞാനിത് ഊരുന്നില്ല, എന്തായാലും ഇത് ഊർന്നില്ല. അല്ലാതെ വെച്ചിട്ടുള്ള ഒരു വോയിസ് നമുക്ക് എന്തായാലും കേൾക്കാം ഈ സാധനത്തിൻ്റെ. ഞാൻ പിടിച്ചു കുഴപ്പമില്ല. ഈ ഒരു സാധനത്തിൻ്റെ അത്യാവശ്യം നല്ല ലൗഡ് കിട്ടും. പക്ഷേ ഈ ഒരു DB കില്ലർ മാറ്റണം. പക്ഷേ ഞാനിപ്പോൾ മാറ്റണില്ല. എന്തായാലും സുഹൃത്തുക്കളിൽ നിന്നൊക്കെ വാങ്ങി കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് ഈ ഇരിക്കണം. അപ്പം അതുകൊണ്ട് വേറെ ഒന്നും ചെയ്യണില്ല, ഉള്ളത് വെച്ചിട്ട് ഉള്ള ഇത് കാണിക്കണുള്ളൂ കറക്റ്റായിട്ട്. ഓക്കെ
ഗൈസ് അടുത്ത് നമ്മൾ എടുത്തിട്ടുള്ളത് എസ് സി എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ഇതാണ്. ഇത് ലോ ക്വാളിറ്റിയാണ്, പിന്നെ അത്യാവശ്യം കൊള്ളാവുന്ന നല്ല ഫസ്റ്റ് കോപ്പി ആണെന്ന് പറയുന്നത് ഈ ഒരു എസ് സിയുടെ. പക്ഷെ നമുക്ക് ആദ്യം ഈ ഒരു എസ് സിയുടെ എങ്ങനെയാണോ ഉണ്ടെന്ന് നോക്കാം. പക്ഷേ ഇതും അതുമുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു അകംഭാഗമുള്ള റൗണ്ട് കുറവാണ് ഇതിന്. പക്ഷെ മറ്റേ ഇച്ചിരി കൂടുതലാണ്. നമുക്ക് എന്തായാലും നോക്കാം. ഈ ഒരു ഡിഫിൻ്റെ ശബ്ദം കേട്ടല്ലോ. ഇനി നമുക്ക് എന്തായാലും അടുത്ത നോക്കാം. ഗൈസ് അടുത്ത് നമ്മൾ എടുത്തിട്ടുള്ള നമ്മുടെ എസിയുടെ തന്നെ 2 ഫ്രീ ഫ്ലോ ടൈപ്പ് തന്നെയാണ്. നമ്മൾ ആദ്യം കണ്ടതും ഇതും ഫ്രീ ഫ്ലോയുടെ തന്നെയാണ്. പക്ഷേ ഇത് ആക്ച്വലി മറ്റേതിനേക്കാളും അകത്ത റൗണ്ട് അല്പം കൂടുതലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ വോയിസ് എങ്ങനെയാണുണ്ടെന്ന് നോക്കാം. അതും 2 ഏകദേശം ഒരേ ശബ്ദം പോലെ തന്നെ തോന്നുന്നു അല്ലേ? ഇത് മറ്റേത് ഓണാക്കുമ്പോൾ ഇത് ബാസില്ല. ഇത് ഓണാക്കുമ്പോഴേ ബാസ് ഉണ്ട്. സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുമ്പോൾ ഗൈസ് ഈ ഒരു സാധനം ഡിയോയിലൊക്കെ വയ്ക്കുന്ന ടൈപ്പാണ്. തനി ചാത്തൻ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? തനി ചാത്തൻ. പിന്നെ ഈ ഒരു സാധനം ഡിയോയിൽ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. അതിനെ ഇളക്കിയിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ. അപ്പോൾ നമുക്കിത് എന്തായാലും ഇത് വച്ച് നോക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ വാവട്ടം അല്ലേ, ഈ സാധനം ചെറുതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പറ്റുന്ന രീതിയിൽ വെച്ചിട്ട് ഇതിൻ്റെ ശബ്ദം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇത് നേരെ വയ്ക്കാൻ പറ്റില്ല. ഏറെക്കുറെ അതേപോലത്തെ ശബ്ദം തന്നെ തോന്നണല്ലേ അല്ലേ എസ് സിയുടെ. അടുത്തിരിപ്പുള്ള 2 M4-ൻ്റെ ആണ്. M4-ൻ്റെ ഇത് ഇച്ചിരി ഒരു 4000 റേഞ്ച് അങ്ങനെയൊക്കെ പറഞ്ഞ സാധനമാണെന്ന് തോന്നുന്നു. പക്ഷേ ഇത് അതിനേക്കാളും ഇച്ചിരി കൂടുതലാണ്. വില 7 രൂപ അങ്ങനെ എന്താണ്ട് പറഞ്ഞത്. പക്ഷേ ഇത് നല്ല പഴക്കമുണ്ട്. നമ്മുടെ കൂട്ടുകാരെല്ലാം വെച്ച് അങ്ങനെ വണ്ടി ഇന്ന് വീണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറ്റി ഒരു തീരെ നല്ല പഴക്കമുള്ള സാധനം. പക്ഷേ ഇതിന് മുന്നേ നമുക്ക് ആദ്യം ഇച്ചിരി ചെറുതാണ്. മറ്റേതിനേക്കാളും ഇച്ചിരി ചെറുതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ശബ്ദം ഒന്ന് നോക്കാം. നോക്കിയിട്ട് അടുത്ത് നോക്കണം. എല്ലാം ഏകദേശം ഒരുപോലത്തെ ശബ്ദം തന്നെ. ബാസ് കൂടിയ സൗണ്ട്. ഞാനെന്തോന്നും പറയല്ല. ഗൈസ് അടുത്ത് നമ്മൾ ഇത് വെച്ചിട്ട് ഈ ഒരു M4-ൻ്റെ ഇത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ പോകണം. ലാസ്റ്റ് ഉള്ള ഇതാണ്. ഇതൊന്ന് ചെക്ക് ചെയ്യാം. ഇതിങ്ങനെ ആയിരിക്കും എല്ലാം ഒരുപോലെ തന്നെ ഏകദേശം. ബാക്കിയുള്ളതിനേക്കാളും ശബ്ദം അല്പം വ്യത്യാസം ഉണ്ട്. ഇത് വെച്ചപ്പോഴേ ഈ സാധാ നമ്മൾ എല്ലാം വെച്ച് നോക്കുമ്പോഴേ നമുക്ക് ഈ ഒരു അതായത് ബെൻഡ് ടൈപ്പിൽ വെച്ചിട്ടുള്ളതിനേക്കാളും നമുക്ക് ഒരു അത്യാവശ്യം ക്ലിയർ ആയിട്ടുള്ള ശബ്ദം, ക്വാളിറ്റി ഉള്ള ശബ്ദം കിട്ടണം. പക്ഷേ എല്ലാ സൗണ്ടും ഏകദേശം ഒരുപോലെ തന്നെ എന്നാണ് തോന്നണത്. എന്തായാലും നമുക്ക് അല്ലേ ആക്രോയുടെ കോപ്പി അത് മാത്രം അത്യാവശ്യം ചെറിയ വ്യത്യാസം തോന്നുന്നുണ്ട്. ബാക്കിയെല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. അത് DB കില്ലർ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. ബാക്കിയുള്ളതിനും ഒന്നും അങ്ങനെയില്ല. ബാക്കിയെല്ലാം ഫ്രീ ഫ്ലോ ആണ്. കണ്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇനി ഒട്ടിക്കുണ്ട്. പിന്നെ നമുക്ക് എന്തായാലും ഈ ഒരു ഏത് ഡിഫ് എടുത്ത് വയ്ക്കാം. എസ് സിയുടെ ഡിഫ് എടുത്ത് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിക്കുന്ന ഒരു വീഡിയോ കാണിച്ചിട്ട് ബാക്കി എല്ലാം വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നാട്ടിൽ നമ്മൾ ഓടിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഏകദേശം ഒരുപോലെ തന്നെ. DBയുടെ ഇത് നമുക്ക് കേൾപ്പിക്കണോ? ഇത് വേണ്ടല്ലേ. നമുക്ക് എസ് സിയുടെ വെച്ചിട്ട് ജസ്റ്റ് ഒരു റോഡിൽ കൂടെ പോകണം. ആരെയും ശല്യപ്പെടുത്താതെ വലിയ റഷൊന്നും ഇല്ലാതെ നമുക്ക് പോണ ഒരു കേൾക്കാമല്ലേ.
സൗണ്ട് ജസ്റ്റ് ഒന്ന് വണ്ടിയുടെ ശബ്ദം ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി വീഡിയോ എടുക്കാം. 2-3 സൈലൻസറിൻ്റെ ചേർത്ത് വെച്ചിട്ടേ ജസ്റ്റ് ഒന്ന് വീഡിയോ നോക്കാൻ വേണ്ടി, ശബ്ദം നോക്കാൻ വേണ്ടി. അങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങോട്ടൊക്കെ വന്നത്. ഇവിടെ വന്നപ്പോഴും ഭയങ്കര ശബ്ദം, പയ്യന്മാരൊക്കെ വിളിക്കും. അങ്ങ് കേൾക്കാമോ? പട്ടി അടിക്കുവോ? പട്ടിയെ കൂടെ എടുത്താ ഷൂട്ടിങ്ങിന് പട്ടി. അർജുൻ ഇക്കടെ ചൂടു. ഗായ്സ് അങ്ങനെ അടുത്തളത്തി. പുരുഷു എന്നെ അനുഗ്രഹിക്കണം. ഗൈസ് അങ്ങനെ നമ്മൾ എല്ലാ ഡിഫും വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു അതായത് എ സിയുടെ ഡിഫ് വെച്ചിട്ട് നമുക്ക് എന്തായാലും റോഡിലോട്ട് പോകുന്ന ഒരു സൗണ്ട് കേൾക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗൈസ് ഇത് ഈ ഒരു ബെൻഡ് വരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീൽ വെച്ചിട്ടാണ്. അപ്പം ഇത് തിരുമ്പിക്കൂല എന്നൊക്കെയാണ് പറയണത്. തിരുമ്പെടുത്ത് പോകില്ല, ഇതേ പോകില്ല എന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ബെൻഡ് മാത്രം വെച്ചിട്ട് വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഭയങ്കര ശബ്ദമായിരിക്കും. പക്ഷേ വണ്ടിയുടെ പെർഫോമൻസിനെ അത് ബാധിക്കുമെന്ന് പറയുകയാണെങ്കിൽ പെർഫോമൻസ് കുറയും, അതിൻ്റെ പവർ കുറയും. ഗൈസ് ഇതാണ് നമ്മുടെ SC പ്രൊജക്റ്റിൻ്റെ നമ്മൾ വച്ചിരിക്കണ ഡിഫ്. ഇതിൻ്റെ ശബ്ദമാണ് നമ്മൾ നോക്കാൻ പോകണം. എന്തായാലും ഇനി അങ്ങോട്ട് പോകുമ്പം എങ്ങനെയാണ് ശബ്ദമെന്ന് അറിയില്ല, ഭയങ്കര ലൗഡായിരിക്കും. അങ്ങനെ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഭയങ്കര ശബ്ദമായിരിക്കും. അപ്പം നമ്മളെന്തായാലും ഇനി അങ്ങോട്ട് പോകാൻ പോകണം. അപ്പം നിങ്ങൾ അങ്ങോട്ടുള്ള വോയിസ് ഒന്ന് കേട്ടോക്ക്, എൻ്റെ ഡിഫിൻ്റെ ശബ്ദം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ. ഗൈസ് ഈ ഒരു ഡിഫിൻ്റെ ശബ്ദം കണ്ട, നമ്മളിപ്പം ആക്സിലേറ്റർ പോലും ഒന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് ആ ഡിഫിൻ്റെ ശബ്ദം കണ്ട, ജസ്റ്റ് ഭയങ്കര മുഴക്കമാണ്. അപ്പം നമ്മൾ ഈ ഡിഫ് നമ്മൾ സ്ഥിരം ഒന്നും വയ്ക്കാറില്ല. നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാമോ നമ്മുടെ എന്തെങ്കിലും ഫംഗ്ഷനോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു ഡിഫ്, അതുകൊണ്ട് തന്നെയാണ് ബെൻഡ് ഇപ്പോൾ വാങ്ങി വെച്ചിട്ടുള്ളത്. ഞാൻ പറയുന്നത് എത്രത്തോളം കേൾക്കുന്നതെന്ന് കറക്റ്റ് അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബെൻഡ് ഇപ്പോൾ വാങ്ങിയിട്ട് ഇങ്ങനെ ഡിഫ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് എൻ്റെയാണ് SC ഡിഫ്, ബാക്കിയെല്ലാം നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ വാങ്ങിയതാണ്. പിന്നെ നമ്മൾ താഴെ ഗൈസ് റോഡിലോട്ട് പോകാൻ പോയാണ്. പിന്നെ ഗൈസ് ഇനിമേലുള്ള വീഡിയോസൊക്കെ നമ്മൾ ബൈക്കിൻ്റെ റിവ്യൂ, പിന്നെ ബൈക്കിൻ്റെ ഡ്രാഗ്, ടോപ്പ് എൻഡ് ചെക്ക് ചെയ്യുന്ന അങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് എന്തായാലും വണ്ടിയുടെ സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യാം ഗൈസ്. സൗണ്ട് ഒരു രക്ഷയില്ല ഗൈസ്. നമ്മുടെ ആൾക്കാരൊക്കെ ചുറ്റുന്ന ആൾക്കാരൊക്കെ നോക്കണുണ്ട്. നമ്മൾ ഇത്രയും ഭയങ്കര ശബ്ദമാണ് വണ്ടിക്ക്. ഇത് ഫ്രീ ഫ്ലോ ആയതുകൊണ്ടാണ്, നമ്മുടെ DB കില്ലർ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഇത്രയും ശബ്ദം ഉണ്ടാവില്ല. ഇത് ഫ്രീ ഫ്ലോ ആയതുകൊണ്ടാണ് ഇത്രയും ശബ്ദവും. പിന്നെ നമ്മൾ സ്ഥിരം എടുത്ത് വെക്കാത്തതാണ്, പോലീസൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഗൈസ് എന്തായാലും തിരിച്ചു പോകണം. തിരിച്ചു പോയിട്ട് ഇനി എന്തായാലും ജസ്റ്റ് സൗണ്ട് ചെക്ക് ചെയ്യാനായിട്ട് ഇവിടെ റോഡിലോട്ട് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഇനി എന്തായാലും തിരിച്ചു പോയിട്ട് ഇതിനെ തിരിച്ചിളക്കി താഴെ നമ്മുടെ സ്റ്റോക്ക് സൈലൻസർ എടുത്ത് വെക്കണം. നമുക്ക് എന്തായാലും തിരിച്ചു പോവാം ഗൈസ്. പിന്നെ ഒരുപാട് ഇവിടെ കിടന്ന് അലമ്പൊന്നും കാണിക്കില്ല. പിന്നെ എന്തായാലും വീട്ടിലോട്ട് പോകാൻ പോകണം നമ്മൾ ഈ ഒരു ഗൈസ്. പിന്നെ ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക ഗൈസ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.